ടെമ്പററി ആയിട്ട് ആവി പിടിക്കുമല്ലോ ഈ അലർജി വരുമ്പോൾ, അത് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണോ? ആക്ച്വലി ആവി പിടിക്കുക എന്നുള്ളത് ഒരു പൂർണ്ണമായിട്ട് സൊല്യൂഷൻ അല്ല. ഇവർക്ക് കൂടുതൽ അഡ്വൈസ് ചെയ്യാറില്ല. കാരണം വെച്ചാൽ തൽക്കാലം കിട്ടിക്കഴിഞ്ഞാലും അതിന് നെക്സ്റ്റ് സ്റ്റേജിൽ ഇത് പിന്നീട് ഇൻക്രീസ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ കുട്ടികളുടെ നൈറ്റിലൊക്കെ അത്രത്തോളം ബുദ്ധിമുട്ടുമ്പോൾ തൽക്കാലം കുറച്ച് പ്ലെയിൻ വാട്ടറിൽ അതും ആവി അടിക്കുമ്പോൾ മറ്റുള്ളതൊന്നും ഇല്ലാതെ പ്ലെയിൻ വാട്ടർ ഉപയോഗിച്ചിട്ട് ആവി അടിക്കുന്നതായിരിക്കും നല്ലത്. അത് തൽക്കാലം ചെയ്യും. പിന്നെ സെർട്ടൺ മരുന്നെടുത്തിട്ട് അത് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ സ്ഥിരമായിട്ട് ആവി പിടിക്കുന്നതുകൊണ്ട് വേറെയും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾക്ക് എത്രത്തോളം ഇനീഷ്യലി അത് കുറവ് കിട്ടുന്നോ അതുപോലെ തന്നെ അത് പിന്നീട് കൂടാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് കുറയും, അതേപോലെ പിന്നീട് കൂടാൻ ചാൻസസ് ഉണ്ട്. മറ്റുള്ള വേപ്പറൈസേഷൻ അല്ല എന്താ പറയുക വിക്സോ അതുപോലത്തെ മറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ലെയർ ഇതിൻ്റെ കണികകളോ മൂക്കിലൊക്കെ സെറ്റിൽ ചെയ്തിട്ട് ഫ്യൂച്ചറിലേക്ക് സൈനസൈറ്റിസൊക്കെ ആയിട്ട് വരാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ കോംപ്ലിക്കേഷൻ അത് സെക്കൻഡറി കോംപ്ലിക്കേഷൻ ആയിട്ട് വരും. പക്ഷേ ഇനീഷ്യലി നമുക്ക് കുറയാം. പക്ഷേ നമ്മളെ സിസ്റ്റത്തിൽ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ അത് അഡ്വൈസ് ചെയ്യാറില്ല. ഇനീഷ്യലി പെട്ടെന്നൊരു പുരോഗതി കിട്ടണമെങ്കിൽ മാത്രം, അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി.